കാറുകളുടെ സെൻട്രൽ ലോക്ക് മോട്ടോർ സിസ്റ്റമാണ് ഇന്ന് റിപ്പയർ ചെയ്യാൻ പോകുന്നത്. പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഒരു സാധനമല്ല. ഇതിൻ്റെ മെക്കാനിക്കലായിട്ട് അല്ലെ ബ്ലോക്ക് തൽക്കാലം വരാറേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഉപയോഗിക്കുന്ന മെത്തേഡ്. മോട്ടോർ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ലോക്കാവുന്നു, ഓപ്പൺ ആകുന്നു. ഇതിരിക്കുന്ന ചെറിയൊരു മോട്ടറാണ് ഇത് വർക്ക് ചെയ്യുന്നത്. 12 വോൾട്ട് DC വോൾട്ടാണ് ഇതിൽ വർക്കിംഗ് ഉപയോഗിക്കുന്നത്. ഇത് സ്റ്റക്കാവാറേ ഉള്ളൂ. മോട്ടർ എപ്പോഴും പോകാറില്ല, കംപ്ലൈൻറ്റ് വരാറില്ല. ഉടനടി നമ്മളിത് മാറ്റാറുണ്ട്. ഇത് റിബറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് മാറ്റേണ്ട ആവശ്യം. ഒരു ഡ്രില്ലെടുത്ത് നമ്മൾ തുളച്ച് കഴിഞ്ഞാൽ ഈ റിബറ്റ് അഴിക്കാവുന്നതാണ്. വീണ്ടും ജസ്റ്റ് ഗ്രീസോ ഓയിലോ എന്തെങ്കിലും ഇട്ട് നമുക്കത് ഫ്രീ ആക്കാവുന്നതാണ്. ഗ്രീസ് ഇട്ടാൽ മതി, ക്ലിയർ ആവും. ഇതുപോലെ തന്നെ നമുക്ക് അടപ്പിട്ട് ജസ്റ്റ് ഒരു സ്ക്രൂവോ അല്ലെങ്കിൽ ഒരു ഇതുപോലുള്ള ഒരു കേബിൾ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കത് വൈൻഡ് ചെയ്ത് കെട്ടാവുന്നതാണ്. കെട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ചുമ്മാ ഇട്ടാൽ മതി. ഇതിൻ്റെ പ്രവർത്തനം വേണം. മുന്നോട്ട് വരുന്നു, പോകുന്നു. DC വോൾട്ടേജ് കൊടുത്തു നോക്കാം. ഇത് സിമ്പിളായിട്ട് ഇത് വർക്കിംഗ് ആയി.